ഹലോ നമസ്കാരം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു മുട്ടത്തിയലാണ് കേട്ടോ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടത്തിയൽ അപ്പോൾ ആരും ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ അപ്പോൾ വീഡിയോ കാണാം അപ്പോൾ ഈ ഒരു തീയൽ നമ്മൾ നാളികേരം വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് അപ്പോൾ നാളികേരം വേണം പിന്നെ പൊടികൾ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് ഒരു അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത് ഒരു പാൻ വെച്ചിട്ടുണ്ട് അത് ചൂടാവുമ്പം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത് അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം ഞാൻ ഒരു മുറി എടുത്തിട്ടില്ല കുറച്ച് കുറവുണ്ട് ഒരു മുറിയിൽ നിന്നും അപ്പോൾ നമ്മളുടെ ആവശ്യത്തിനുള്ള നാളികേരം എടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് വറുത്ത് കൊടുക്കാം ഞാനിപ്പോൾ തീ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ അപ്പോൾ നന്നായിട്ടൊന്ന് വറന്ന് പെട്ടെന്നൊന്ന് വറന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് ഇനി ഇതൊന്ന് ആയി വരുമ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കും ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം അതേപോലെ തന്നെ വെളുത്തുള്ളി പിന്നെ നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ അത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാവുന്നതുവരെ ഒന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം ഒരുവിധം ഒന്ന് ആയപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ ഇനി അതും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ ഇനി ഞാൻ തീ ഓഫ് ചെയ്യുകയാണ് തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് പൊടികളെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ കരിയാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒന്ന് എടുത്തിട്ടും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ ഞാനിവിടെ മുളക് പൊടി മല്ലിപ്പൊടി പിന്നെ കുറച്ച് കറി മസാല എടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു കുറച്ച് ഗരം മസാലേൻ്റെ പൊടിയുമാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോഴും ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ ഇത് നന്നായിട്ട് നല്ല ചൂടായിട്ടിരിക്കുകയാണ് നമ്മുടെ പാൻ അതുകൊണ്ടാണ് പൊടികൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ അപ്പം ഗരം മസാലപ്പൊടി ഒരു കുറച്ച് മതി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ നമ്മുടെ സ്റ്റൗവ് ഒന്ന് കത്തിച്ചു കൊടുക്കുന്നത് കേട്ടോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ പൊടികൾ വറുത്തെടുക്കാൻ കേട്ടോ അപ്പോൾ തീ കുറച്ച് വയ്ക്കുക അല്ലെങ്കിൽ കരിയാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ഇത് നമുക്ക് ആ പച്ചമണം പോകുന്നവരെ ഒന്ന് നമുക്ക് ചൂടാക്കി കൊടുക്കാം ഞാനിതിലേക്ക് ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പം ലാസ്റ്റ് തീ ഓഫ് ചെയ്യാൻ നേരത്താണ് ഞാൻ ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ് ഞാൻ ഒട്ടും വെള്ളം ഇപ്പോൾ ചേർക്കുന്നില്ല നന്നായി പൊടിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ അപ്പോൾ പൊടിക്കാനുള്ളതൊക്കെ ഞാൻ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ ഇനി ഇതിലേക്ക് ഒരു കുറച്ച് പുളി അധികം വേണ്ട കുറച്ച് പുളി മതി പുളി കൂടിയാലും നമ്മുടെ ഈ ഒരു തീയൽ മുട്ടത്തീയൽ ടേസ്റ്റ് ഉണ്ടാവില്ല അപ്പോൾ കുറച്ച് പുളി എടുത്താൽ മതി ഇനി നമുക്ക് തീയലിലേക്ക് വേണ്ടത് ഒരു അര കഷ്ണം സവോള രണ്ട് വറ്റൽ മുളക് പിന്നെ കറിവേപ്പില പച്ചമുളക് വെച്ചിട്ട് ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടായി വരുമ്പം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ അപ്പോൾ എൻ്റെ ഒരു ചീനച്ചട്ടി ഈ ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ ഇൻഡാലിയത്തിൻ്റെ നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടോ അപ്പം ഞാനിതിൽ എനിക്കറിയില്ലായിരുന്നു ഇരുമ്പാമ്പുള്ളിയൊക്കെ ഇതിൽ അച്ചാറിട്ടാൽ ഇങ്ങനെയായി പോകുന്ന എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിൽ ഇരുമ്പാമ്പുള്ളി അച്ചാറിട്ടു എന്നിട്ട് ഞാൻ ചൂടാറിയിട്ട് അടുത്ത ദിവസം കുപ്പിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചു അങ്ങനെ പിറ്റേ ദിവസം ചൂടാറിയിട്ട് ഞാൻ കുപ്പിയിലാക്കി പക്ഷേ ഉണ്ടല്ലോ പിന്നെ തൊട്ട് അതിൻ്റെ കളർ ആകനെ പോയി എന്താ പറയുക ഒരു വൃത്തിയില്ലാണ്ടായി ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ അപ്പം അത് കാരണമാണ് ഈ ചീനച്ചട്ടി ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ പറയുന്നത്
അപ്പോൾ ഞാൻ വറ്റൽ മുളക് എണ്ണ ചൂടായപ്പോൾ വറ്റൽ മുളകും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട് ട്ടോ ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട് മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ അതിൽ അരക്കുന്നതിൽ ചേർത്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് ഇതിൽ ചേർക്കുന്നില്ല പിന്നെ ഇതിൽ ദാ സവോളയും കൂട ആഡ് ചെയ്യുന്നുണ്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക് ഒരു വീഡിയോ ഞാൻ സൺഡേ എടുത്തതാണ് ട്ടോ സൺഡേ ഒന്നും ഉണ്ടായിരുന്നില്ല കറി വെക്കാനായിട്ട് മുട്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ വിചാരിച്ചു മുട്ടത്തീയിൽ വെക്കാമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് പെട്ടെന്നാണ് തീരുമാനിച്ചത് ട്ടോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് അപ്പോൾ ദേ സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചത് ചേർക്കാം കേട്ടോ അപ്പോൾ ഞാൻ നന്നായി അരച്ചതിന് ശേഷം വെള്ളം ചേർത്തത് ലാസ്റ്റാണ് കേട്ടോ ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പം പുളി അധികം കൂടണ്ട കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യം ആണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം പിന്നെ ഞാൻ വെള്ളം അധികം ചേർക്കാതെ നാളികേരം അരച്ചത് ചിലപ്പോൾ വെള്ളം കൂടിയാൽ നല്ലതുപോലെ അരഞ്ഞു കിട്ടില്ല അതുകൊണ്ടാണ് വെള്ളം വളരെ കുറച്ച് ചേർത്തിട്ട് ബാക്കി വെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പോൾ വെള്ളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാനായിട്ട് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പുഴുങ്ങി വെച്ചിരിക്കുന്ന നമുക്ക് മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതാ നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട് അപ്പോൾ നമുക്കിതിലേക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിട്ട് മുറിച്ചിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കീറിയിട്ടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മുട്ട തീയൽ ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പം ഞാൻ വറക്കുമ്പോൾ അതിലും കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ കറിവേപ്പില കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണല്ലോ ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നിങ്ങളുടെ പാകത്തിനാവുമ്പോൾ നിങ്ങൾക്ക് ഓഫ് ചെയ്യാം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഞാനിപ്പോൾ തീയൊന്ന് കൂട്ടിയിട്ടാണ് വെച്ചു കൊടുത്തിരിക്കുന്നത് പിന്നെ ഉപ്പ് കുറവാണെന്ന് എനിക്ക് തോന്നിയപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ പിന്നെ ഞാനിതിൽ ചെയ്തത് കുറച്ച് വെളിച്ചെണ്ണയിൽ ചിരകിയപ്പോൾ കുറച്ച് നാളികേരം അടർന്ന് വീണു കേട്ടോ അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ആ നാളികേരം ഒന്ന് വറുത്തിട്ട് അതും കൂടെ ഇതിലിട്ടു കേട്ടോ അപ്പം മറ്റേ നാളികേര കൊത്ത് പീസാക്കിയിട്ട് അങ്ങനെ ചെയ്യാം ഞാനിപ്പോൾ ചിരകിയപ്പോൾ നാളികേരം ചിരകിയപ്പോൾ അടർന്ന് വീണതാണ് ഞാൻ എടുത്തിട്ടത് കേട്ടോ അത് വേസ്റ്റ് ചെയ്യേണ്ട വേറെ പിന്നെ എടുക്കാനൊക്കെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിതിന് ഇത്തിരി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് മുട്ടക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്തത് അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറി വളരെ സ്വാദിഷ്ടമായ ഒരു മുട്ടത്തീയലാണിത് അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ അപ്പോൾ ഈ ഒരു തീയൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ ഇനി ഞാൻ കാണിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ മേടിച്ചിരുന്നേ അപ്പോൾ എൻ്റെ മീൻ വറുക്കുന്ന ഫിഷ് ഫ്രൈ ചെയ്യുന്ന പാൻ ചീത്തയായിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് മേടിക്കാനാണ് ഞാൻ നോക്കിയത് അത് മേടിക്കാനായിട്ട് നോക്കിയപ്പം അതിൽ പ്രസ്റ്റീജിൻ്റെയാണ് ഞാൻ നോക്കിയത് കേട്ടോ അപ്പം നോക്കുമ്പം അതിലിങ്ങനെ കോംബോ കിടക്കുന്നുണ്ടായിരുന്നേ 1499 രൂപയ്ക്ക് പ്രസ്റ്റീജിൻ്റെ കോംബോ ഒമേഗ ഓഫറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ഓഫർ കിടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ 3 പാത്രങ്ങളുണ്ടല്ലോ അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ അതിനാണ് ഓർഡർ കൊടുത്തത് കേട്ടോ അപ്പോൾ അത് ഇന്ന് വന്നു അപ്പോൾ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ അപ്പോൾ അതിൽ ദാ ഇങ്ങനെ ഒരു എന്താ പറയുക ഗ്ലാസിൻ്റെ ഒരു മൂടിയാണ് കേട്ടോ ഉള്ളത് പിന്നെ ദാ ഇത് അതിൽ ഫിറ്റ് ചെയ്യേണ്ട സാധനങ്ങളാണ് അപ്പോൾ ഇതാണ് അതിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ കേട്ടോ ഇതിൽ നമുക്ക് അത്യാവശ്യം ചെറിയ മുട്ടക്കറിയൊക്കെ വയ്ക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു
pan ആണ് ഇതാണ് നമുക്ക് ഫിഷ് ഒക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇത് പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം ട്ടോ അപ്പോൾ ഇങ്ങനെ മൂന്ന് pan ആണ് പിന്നെ ഇത് നമുക്ക് ഇൻഡൻഷൻ കുക്കറിലും യൂസ് ചെയ്യാൻ പറ്റും ട്ടോ മൂന്നും നമുക്ക് ഇൻഡൻഷൻ കുക്കറിൽ യൂസ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇതൊക്കെ ഇതില് പിടിപ്പിക്കാനുള്ളതാണ് इन बबलो बबलो पोटिकाटो इतने चेदे पोटी इवे कौर्तुटो चेरपेटो या मकड़े इन वेट अड़ी कूटी अब या पोटी अगर अड़ी इंटीट പിന്നെ നോക്കി ഇത് ഞാൻ ഗണേഷന്റെയിൽ ഭയങ്കര പാടാണ് ഫിറ്റ് ചെയ്യാനൊക്കെ വിചാരിച്ചിട്ട് ഗണേഷന്റെയിൽ കൊണ്ട് കൊടുത്തപ്പോൾ ഗണേഷേട്ടനാ പറഞ്ഞത് ദാ ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റിയ മതി ഇങ്ങനെയാണ് ഇത് ട്ടോ അപ്പോൾ വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നി സിമ്പിൾ ആയിട്ട് ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കത് അതിലേക്ക് അറ്റാച്ച് ചെയ്യാം എന്നിട്ട് നമുക്ക് ഊരി എടുക്കണമെങ്കിൽ നമുക്ക് പിന്നെ അത് ഊരിയെടുക്കാട്ടോ അപ്പോൾ അങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്യുന്നത് ട്ടോ അപ്പോൾ നല്ല സുഖമായിട്ട് എനിക്ക് തോന്നി വളരെ ഈസി ആയിട്ട് തോന്നി ട്ടോ इन वीडियो एल्षाएं विचार मत वीडियो वीडूम वरा अल सेफ सूखा टाटा बाय बाय टेक केयर थैंक यू फॉर वाचिंग।